Hi friends, everyone. Nathan's kitchen. I'm at a video like a saga. Up a yarn in the basin, a character in Nippon, beginning a little bit in the Nanale. But Yanni basin under Namakubeo, eight tongue good the Lubeo of the Maya or Adupa the Yara Cambona. Basin and Adupa. A kindness and cupid, a moody basket and occupied the gold reward. What are the Maya comments? A corner. Up a evening another cup of the chicken of a basin under the lucky Dikachi Adupa Yara Cambona. But could the Levaja on the Lanam can near a video like a അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ഒരു വേസ്റ്റ് പാത്രമാണ് അത് നമുക്ക് സിമന്റും മണ്ണും കുഴിച്ചെടുക്കാനായിട്ടാണ് അപ്പോൾ നമ്മൾ എന്തായാലും വാതുക്കൽ ആവശ്യത്തിന് മണ്ണ് കാണും അപ്പോൾ ആ മണ്ണ് ഒരു അല്പം സിമന്റ് മതി നമ്മുടെ ഈ നല്ല വ്യത്യസ്തമായ അടുപ്പ് തയ്യാറാക്കാൻ ആദ്യം നമുക്ക് കുറച്ച് മണ്ണ് ഇതിലേക്ക് ഇടാം അതുപോലെ നമുക്ക് അതിലേക്ക് കുറച്ച് സിമന്റ് മിക്സ് ചെയ്ത് കൊടുക്കാം അപ്പോൾ അങ്ങനെ നമുക്ക് മണ്ണ് കുറേ എടുത്ത് അങ്ങനെ നമുക്ക് മിക്സ് ചെയ്ത് വെക്കാവേ അപ്പോൾ നമുക്ക് കുറേശ്ശേ ആയിട്ട് വെള്ളം മിക്സ് ചെയ്ത് കൊടുക്കാം അപ്പോൾ നമ്മുടെ കൂട്ട് റെഡി ആയിട്ടുണ്ട് ഇനി നമുക്ക് ഇതൊരു നമ്മുടെ എടുത്ത് വെച്ചിരിക്കുന്ന ബേസിനിലേക്ക് മാറ്റാം ഇതിപ്പം തയ്യാറാക്കാൻ ബേസൻ ഒന്നും വേണമെന്നില്ല ഏത് നിങ്ങളുടെ വേസ്റ്റ് പാത്രം ഉണ്ടോ അതിൽ തയ്യാറാക്കാം ഞാനിപ്പോൾ ബേസൻ ഉള്ളതുകൊണ്ട് ചെയ്തെന്ന് മാത്രം പിന്നെ വാർക്കപ്പണിക്കോ അല്ലെങ്കിൽ കെട്ടിടപ്പണിക്കോ ഒന്ന് പോകേണ്ട നമുക്ക് ഒരു സിമെന്റിന്റെ കൂട്ട് തയ്യാറാക്കാൻ നല്ല സിമ്പിൾ ആയിട്ട് മണ്ണും സിമെന്റും ആയിട്ട് നമുക്ക് യോജിപ്പിച്ചെടുക്കാം ഇനി നമുക്ക് നേരെ അടുപ്പുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം അപ്പോൾ ഇനി നമ്മുടെ ബേസനിലേക്ക് ഒന്ന് ജസ്റ്റ് ആ സിമെന്റ് ഇടുന്നതിന് മുന്നേ നമുക്കൊന്ന് പെരട്ടി കൊടുക്കാൻ വേണ്ടി കരി ഓയിലാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് എന്ത് വേണേലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം ഞാനിവിടെ ഇപ്പം വണ്ടിയുടെയൊക്കെ മാറുന്ന കരി ഓയിൽ ഇരിക്കുന്നതുകൊണ്ട് മാത്രമേ ഇത് യൂസ് ചെയ്യുന്നതാണ് അപ്പോൾ ഇനി ഇത് നമുക്ക് എടുത്ത് നമ്മുടെ അളവ് പാത്രത്തിലേക്ക് ഞാൻ ആദ്യം കാണിച്ച ബേസനിലേക്ക് പെരട്ടി കൊടുക്കാം അതായത് നമ്മുടെ ആ സിമെന്റിന്റെ കൂട്ട് ഇട്ടതിന് ശേഷം അത് നമുക്ക് ഇതിൽ നിന്ന് വിടുവിച്ചെടുക്കാൻ വേണ്ടി ഒരു ജസ്റ്റ് ഒരു ഓയിലി ഒരു ഇത് കൊടുക്കുന്നതെന്ന് മാത്രം അപ്പോൾ നമ്മുടെ പാത്രത്തിൽ നന്നായി കരി ഓയിൽ ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട് കണ്ടല്ലോ ഇനി ഇതിൻ്റെ നടുവിലേക്ക് നമുക്കൊരു വേറൊരു വേസ്റ്റ് പാത്രം കൂടി വെച്ച് കൊടുക്കാം അതൊരു ആ ഹോള് കറക്റ്റ് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയാണ് അപ്പോൾ ഇത് സെൻറ്ററിൽ വെച്ച് കൊടുത്തിട്ട് അതൊരു വെയ്റ്റിന് വേണ്ടി നമുക്ക് അതിനകത്തൊരു കട്ടയോ അല്ലെങ്കിൽ എന്തെങ്കിലും വെയ്റ്റിന് വേണ്ടി അതായത് നമ്മുടെ ഈ പാത്രം അനങ്ങാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിത് വെച്ച് കൊടുക്കുന്നത് അപ്പം നമ്മുടെ ഈ വെച്ചതിന് ശേഷം ഈ ഗ്യാപ്പിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ സിമെൻറ്റിൻ്റെ കൂട്ട് ഇട്ട് നമ്മളത് ഫില്ല് ചെയ്ത് കൊടുക്കാൻ പോവുകയാണേ മുഴുവനായിട്ട് നമുക്കിതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം അപ്പം അങ്ങനെ നമ്മുടെ ഒരു ലെയർ ഫില്ലായി അതൊന്ന് നമ്മൾ കറക്റ്റ് ചെയ്ത് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനിയാണ് നമ്മുടെ ബാക്കി കാര്യങ്ങളിരിക്കുന്നത് ഞാനിവിടെ എൻ്റെ മോൻ്റെ പഴയ വോക്കറിൻ്റെ കമ്പി ഒടിഞ്ഞ കഷ്ണങ്ങളാണ് എടുത്തിരിക്കുന്നത് അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ചെറിയ കമ്പി കഷ്ണങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ആ സിമെൻറ്റിൻ്റെ പുറത്തോട്ട് ഇട്ട് ബലം കിട്ടാൻ വേണ്ടിയാണ് ഇട്ട് കൊടുക്കുക നമ്മൾ വാർപ്പിനൊക്കെ ചെയ്യുന്ന കണക്ക് കമ്പി കഷ്ണങ്ങൾ ചെറുതായിട്ട് ഒടിച്ചിട്ട് കൊടുക്കുക കമ്പി കഷ്ണം ഇട്ടതിന് ശേഷം വീണ്ടും അടുത്ത ലെയർ നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം ഞാനിവിടെ എടുത്തിരിക്കുന്ന ആ ബേസിനിൽ രണ്ട് മൂന്ന് ഇത് അടയാളങ്ങളുണ്ട് ആ അടയാളത്തിൻ്റെ ആ ഒരു ഇത് വെച്ചാണ് ഞാൻ ഗ്യാപ്പ് ഫില്ല് ചെയ്തെടുക്കുന്നത് ഫില്ല് ചെയ്തതിന് ശേഷം ആ കമ്പി ഇട്ടു കമ്പി ഇട്ടതിന് ശേഷം അടുത്ത ഗ്യാപ്പ് വരെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പം അങ്ങനെ നമ്മുടെ ലാസ്റ്റ് ലെയറും അതായത് ആദ്യത്തെ ആ ഒരു ലെയറിൽ മാത്രം ഫില്ല് ചെയ്തതിന് ശേഷം കമ്പി ഇട്ട് കൊടുക്കുക ഒരു ബലത്തിന് വേണ്ടി അത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ടൈറ്റായിട്ട് വീണ്ടും സിമെൻറ്റും മണ്ണും കൂടെ കുഴച്ച മിക്സ് നമ്മൾ ഇട്ട് കൊടുക്കുക ബേസിൻ്റെ മുകൾ ഭാഗം വരെ അതാണ് ആദ്യത്തെ ഒരു പ്രോസസ്സിങ് നടുക്കൊരു പാത്രവും വെക്കുക അതിനകത്തൊരു കട്ടി ഒരു ഉറപ്പിന് വേണ്ടി ഒരു കല്ലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം അത് ഉറച്ചിരിക്കാനായിട്ട് വെക്കുക ഇനി അങ്ങനെ നമ്മൾ മുകൾ ഭാഗം വരെ എത്തിയിട്ടുണ്ട് ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഇത് ഒരു തട്ടേ ആയിട്ടുള്ളൂ ഇനിയും നമുക്ക് പിന്നാമ്പറം ഉണ്ട് അപ്പോൾ അങ്ങനെ ഒരു തെർമോക്കോളിൻ്റെ പീസ് എടുത്ത് ഇത്രയും ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഗ്യാപ്പിൽ വെച്ച് കൊടുക്കുക വെച്ച് കൊടുത്തിട്ട് അത് നമ്മുടെ ഒരു അടുപ്പിൻ്റെ ഹോളിന് വേണ്ടിയാണ് നമുക്ക് വിറക് വെക്കാനോ അല്ലെങ്കിൽ ചുള്ളി വെക്കാനൊക്കെ നമുക്കൊരു ഹോള് വേണ്ടേ അപ്പോൾ അതിന് വേണ്ടിയാണ് അതിന് ശേഷം ആ ഒരു ഭാഗം നിർത്തിക്കൊണ്ട് നമ്മുടെ ബാക്കിയുള്ള ആ ഒരു ലെയർ കൂടി നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണം തെർമോക്കോൾ വെച്ചതിന് ശേഷം ഒരു ലെയർ കമ്പി കൂടി ഇട്ട് കൊടുക്കാം കമ്പി ഇട്ടതിന് ശേഷം
ബാക്കി ആ ഒരു ഒരു സ്വല്പ ഭാഗം കൂടെ ഉണ്ട്, അതുകൂടി ഒന്ന് സിമെന്റ് നമുക്ക് ഫിൽ ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മുടെ അടുപ്പിന്റെ ഒരു ഭാഗം ഫിനിഷ് ആയിരിക്കുകയാണ്. ഇനി ലാസ്റ്റ് ഘട്ടം എന്ന് പറയുന്നത് അതിനകത്ത് ഇതേപോലെ നാല് കൊളുത്ത് നമ്മൾ വെച്ചു കൊടുക്കുന്നുണ്ട്. കാര്യം ഇതേപോലെ തന്നെ ഒരു സെക്ഷനും കൂടി നാളെ ചെയ്യാനുണ്ട്. ഇന്നിപ്പോ ഈ നേരമായി മാത്രമല്ല, ഇത് ഉണങ്ങി ഈ ബേസും തന്നെ നമുക്ക് എടുക്കണം. കാരണം വേറെ ബേസൻ നമ്മൾ ഒരു അഡീഷണൽ ചിലവ് വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ ബേസനിൽ ഉണങ്ങിയതിന് ശേഷം ഇത് തന്നെ നമുക്ക് എടുത്താണ് അടുത്ത ലെയറ് ചെയ്യാനുള്ളത്. അപ്പൊ അതിന് ആ ഒരു പീസ് വെക്കാനുള്ള ഒരു ബലത്തിന് വേണ്ടി നമ്മൾ നാല് കമ്പി കഷ്ണങ്ങൾ ലെവൽ ചെയ്ത് വെച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടുപ്പിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഉണങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾ ചെയ്ത് വെച്ചപ്പോഴേക്കും ഒരു മഴയുടെ ഒരു ഇതുണ്ടായിരുന്നാണ്. ഒറ്റ ദിവസം ഫുള്ളായിട്ട് നമുക്ക് വെയിൽ കൊള്ളിച്ചെടുത്തിരിക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് ഊരിയെടുക്കാം. അതുപോലെ തന്നെ ഈ ബേസനിൽ നിന്ന് വിടുവിച്ചെടുക്കണം. അപ്പോൾ വളരെ വിജയകരമായി നമ്മുടെ അടുപ്പ് ബേസിനിൽ നിന്ന് വിട്ടു വരികയാണ്. തട്ടിക്കോ തട്ടിക്കോ, അല്ല മുഴുവനായിട്ട് തട്ടണ്ട, കാര്യം ആ ഇത് കമ്പി കമ്പി കുഴപ്പമില്ലല്ലേ. അപ്പൊ നമ്മുടെ അടുപ്പിന്റെ ഒരു ഭാഗം നല്ല അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടുണ്ടേ. അപ്പം ആ സ്പോഞ്ചും കൂടെ ഒന്ന് നമുക്ക് ഇളക്കി കളഞ്ഞേക്കാം അല്ലേ. സ്പോഞ്ച് ഇനി മറ്റേ നമ്മുടെ രണ്ടാമത്തെ സെക്ഷനും വേണ്ടതല്ലേ. അപ്പം നമ്മൾ ഇനി അടുപ്പിൻ്റെ താഴത്തെ സെക്ഷനാണ് ചെയ്യാൻ പോകുന്നത്. ഇപ്പം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത് മുകൾ ഭാഗമാണ്. അപ്പം നമുക്ക് നേരെ എന്തോ ചെയ്യുന്നതെന്നൊക്കെ നോക്കാം. അത് നമ്മൾ ആ എടുത്ത് നമ്മൾ ആ മാറ്റിയ ആ ബേസൻ തന്നെ എടുത്ത് അതിലേക്ക് താഴ്ഭാഗത്ത് നമുക്കൊരു ലെയർ മണ്ണ് നിറയ്ക്കണം. മണ്ണ് ഫിൽ ചെയ്തതിന് ശേഷം നമുക്ക് നാല് ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് അടുപ്പിൻ്റെ നാല് കാലായിട്ട് വെക്കാനായിട്ടാണ്. ആ മണ്ണ് നിറച്ചതിന് ശേഷം അവിടെ കുഴി ഉണ്ടാക്കി നാല് ഗ്ലാസ് നാല് വശത്താക്കി നമുക്ക് വെച്ചു കൊടുക്കാം. ഏകദേശം ഒരേ ലെവലിൽ തന്നെ വെക്കാൻ ശ്രമിക്കുക. കാര്യം ആ നാല് കാലാണ് നമ്മുടെ അടുപ്പിൻ്റെ ആ താഴ്ഭാഗത്ത് വരുന്ന ഭാഗമാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പം അതിന് കാലായിട്ട് വെക്കുന്നതാണ്. അപ്പം ഗ്ലാസ് വെച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് മണ്ണ് ലെവൽ ചെയ്ത് കൊടുക്കുക. അതായത് നമ്മുടെ കാൽഭാഗം അതൊരു ലെവലായിട്ട് നമ്മുടെ അടുപ്പിൻ്റെ ആ ഭാഗം കിട്ടാനായിട്ടാണ് എടുക്കല്ലേ. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് സിമെൻറ്റ് ചെയ്ത് ഫിൽ ചെയ്ത് കൊടുക്കാം. ആദ്യം ഗ്ലാസ് നാലിൽ നമുക്ക് ഫിൽ ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് സിമെൻ്റ് ഇട്ട് ഫിൽ ചെയ്യാം. ഗ്ലാസ്സിലും നമ്മൾ സിമെൻറ്റ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് പ്ലാസ്റ്റിക് ഗ്ലാസ്സാണ് ഇതിന് വേണ്ടത്, പക്ഷേ എനിക്ക് പേപ്പർ ഗ്ലാസ്സാണ് കിട്ടിയത്. അപ്പോൾ പ്ലാസ്റ്റിക് ഗ്ലാസ്സോ അങ്ങനെ ആ ഒരു ഷേപ്പിലുള്ള എന്തെങ്കിലും ഒരു ഐറ്റം കിട്ടുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ആദ്യത്തെ തന്നെ എൻ്റെ ബക്കറ്റിന് തീരുമാനമായി, എൻ്റെ ബക്കറ്റ് പൊട്ടിപ്പോയി. പക്ഷേ നമുക്ക് ഈ ബക്കറ്റ് പൊട്ട ബക്കറ്റ് ഒഴിവാക്കാൻ പറ്റത്തില്ല, പുതിയത് വാങ്ങിക്കാനും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ആ ബക്കറ്റ് തന്നെ നമുക്ക് ഇനിയും ആവശ്യമുണ്ട്. ഇനി ആ ബക്കറ്റ് വീണ്ടും വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള ഒരു ലെയർ നമുക്ക് സിമെൻറ്റ് ഫിൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ വേറൊരു കാര്യം കൂടെ, നമ്മുടെ ആദ്യം വെച്ച കല്ല് ഇഷ്ടിക കഷ്ണവും കളയാൻ പാടില്ല. ആ ഇഷ്ടിക ഒന്നുകൂടി വെക്കണം. ഞാനത് ഫില്ല് ചെയ്ത് വന്നപ്പോഴാണ് ഓർത്തത്. കാര്യം നമ്മുടെ പാത്രം അനങ്ങുന്ന കണ്ടപ്പോഴാണ് ശ്രദ്ധിച്ചത്. ആ പാത്രം അനങ്ങാതിരിക്കാൻ നമ്മുടെ ഇഷ്ടിക ഒന്നുകൂടി ഒന്ന് വെച്ചു കൊടുക്കണം.
വീണ്ടും നമ്മുടെ കമ്പി കഷ്ണം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കമ്പി കഷ്ണങ്ങളില്ലേ, അതേപോലെ ആദ്യത്തെ ലെയറിൽ ചെയ്ത പോലെ തന്നെ നമ്മൾ ഒരു മൂന്ന് കഷ്ണം കമ്പി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ബലത്തിന് വേണ്ടി മാത്രം. വീണ്ടും സിമെൻറ്റ് തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നു. നമുക്ക് വീണ്ടും നമ്മുടെ രണ്ടാമത്തെ സെക്ഷനിൽ സ്പോഞ്ച് വെച്ച് റെഡിയാക്കി കൊടുക്കുക. അത് ആ ഹോള് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയാണ്. അപ്പം നമ്മൾ ആദ്യം ഉപയോഗിക്കുന്ന ഒരു സാധനങ്ങളും കളയാൻ പാടില്ല. സ്പോഞ്ചും അതുപോലെ തന്നെ നമ്മുടെ നടുക്ക് വെക്കുന്ന പാത്രവും കല്ലും എല്ലാം നമുക്ക് രണ്ടാമത്തെ സെക്ഷനിലും ആവശ്യമാണ്. വീണ്ടും നമുക്ക് അത് ആ സ്പോഞ്ച് കഴിച്ചിട്ട് സിമെൻ്റ് ഒന്നുകൂടി ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സെക്ഷനും റെഡിയായിട്ടുണ്ട്. ആദ്യത്തെ സെക്ഷൻ ഉണങ്ങിയത്രയും നമുക്കിത് ഉണങ്ങണ്ട, ഇനിയും ഇതിൽ പണിത്തരം ഉണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ജസ്റ്റ് ഈ ഒരു വൈകുന്നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നാളെ രാവിലെ ഇനിയും അതിനകത്ത് ഇച്ചിരി സ്വല്പം കൂടെ പണിയുണ്ട്. അധികം നമുക്ക് പ്രോസസ്സിംഗ് ഇല്ല. നല്ല സുന്ദരമായ അടുപ്പ് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. നമ്മുടെ വീട്ടിലുള്ള ഉപകരണങ്ങൾ തന്നെ വെച്ചുകൊണ്ട് അതിൽ നമ്മൾ കുക്ക് ചെയ്ത് കാണിച്ചു തരാം. നമ്മുടെ നല്ല ഭംഗിയുള്ളൊരു അടുപ്പിൽ നമുക്ക് വീട്ടിൽ കുക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ അടുപ്പിൻ്റെ ഭാഗവും റെഡിയായി സെറ്റായിരിക്കുകയാണ്. അപ്പോൾ പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതുണ്ട്, ഇത് പകുതി സെറ്റായിട്ടേ ഉള്ളൂ കാര്യം. ഇത് പകുതി സെറ്റിലെടുക്കണം. നമുക്ക് കുറച്ച് അറ്റകുറ്റ പണികളും കൂടെ ഉണ്ട്. അപ്പോൾ എന്തായാലും ബാക്കി ഇതെല്ലാം നമുക്ക് പഴയ പോലെ എടുത്ത് മാറ്റാം. അപ്പോൾ ഇനിയാണ് നമ്മുടെ മെയിൻ ഭാഗം കിടക്കുന്നത്. അതായത് നമ്മൾ ആദ്യം വെച്ച ആ കമ്പി വെച്ചിരിക്കുന്ന ഭാഗം ഈ പകുതി ഉറച്ചിരിക്കുന്ന നമ്മുടെ രണ്ടാം ഭാഗത്തിലേക്ക് ഉറപ്പിച്ച് കൊടുക്കാൻ പോവാണ്. അപ്പം നമ്മുടെ അടുപ്പ് കംപ്ലീറ്റ് ആയി. ഇത് ആ സൈഡൊക്കെ ഒരു ഇച്ചിരി കൂടെ സിമെൻ്റൊക്കെ തേച്ച് ഫിനിഷാക്കി. ഇനി നമുക്കിതൊന്ന് താഴത്തെ ഒന്നുകൂടെ സെറ്റാകാനുണ്ട്. പകുതി സെറ്റായതിന് ശേഷമാണ് നമ്മൾ ആ കമ്പി വെച്ച ഭാഗം ഇറക്കി കൊടുത്തത്. ഇനിയിപ്പോൾ ഒന്ന് ഒരു വെയിൽ കൊണ്ട് കഴിയുമ്പോഴത്തേക്ക് റെഡിയാകും. അന്നേരം നമുക്ക് അതിൽ നിന്ന് ഊരിയെടുക്കണം. നീക്കം ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ കാലുകളും കൂടി ഈ ഗ്ലാസ് നമുക്കൊന്ന് മുറിച്ച് കളഞ്ഞാൽ മതി, ഉളിച്ചങ്ങ് കളയാം. അപ്പൊ നമ്മൾ അടുപ്പ് നിവർത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്ത് ആ തെർമോകോളും കൂടി ഒന്ന് എടുത്ത് മാറ്റി കൊടുക്കാം. നമ്മുടെ അടുപ്പ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഇത് കൂടി വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് കത്തിക്കണ്ടേ, നമുക്ക് ഇതൊന്ന് തീപിടിപ്പിച്ച് ഇതിൻ്റെ പാല് കാച്ച ചടങ്ങ് നമുക്ക് നടത്തിയേക്കാം.
ഇളക്കിയിട്ടാച്ചിടാണ് നല്ലൊരു ഭംഗിയിലുള്ള. അപ്പൊ നമുക്ക് വെളിയിലൊക്കെ നല്ല സുന്ദരമായിട്ട് വെക്കാൻ പറ്റുന്ന നല്ല അടിപൊളി അടുപ്പാണ്. അപ്പൊ അതിനകത്ത് അതിന്റെ പാല് കാച്ചല് നടന്ന്. അപ്പൊ ഞാൻ പാല് കുടിക്കാത്തതുകൊണ്ട് ഞാൻ കട്ടഞ്ഞായ അതിനകത്ത് തിളപ്പിച്ചു. അപ്പൊ നമ്മുടെ നല്ല അടിപൊളി കട്ടഞ്ഞായ അതിനകത്ത് തിളച്ചിറക്കാണ്. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. മറക്കാതെ എല്ലാ കൂട്ടുകാരും ഒന്ന് പറ്റുമെങ്കിൽ ചെയ്ത് നോക്കുക. അഭിപ്രായം കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലെ കൂടി ഷെയർ ചെയ്യുക. പുതുതായി കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തുക. അതിലോടുന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്യുക. എങ്കിൽ മാത്രമേ തുടർന്ന് ഞങ്ങളുടെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിത്തീയുള്ളൂ. അപ്പോൾ നാഗൻസ് കിച്ചന്റെ അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ല മഴ പെയ്യുന്നത്.